ഹായ് ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്നൊരു കോഴിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് കോഴിയുടെ എന്ന് പറയാനില്ല, കാരണം കോഴിയുടെ നമ്മൾ റെഡിയാക്കുമ്പോൾ നമ്മളതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കുന്ന മസാല ഉണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ട് നല്ല ഫ്രൈ ആയിട്ട് ക്രിസ്പി ആക്കി എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റോർ ചെയ്തെടുത്തേക്കാൻ പറ്റുള്ളൂ. പിന്നെ സ്റ്റോർ ചെയ്യാനൊന്നല്ല, അതുകൊണ്ട് തന്നെ അത്ര നമുക്ക് കണ്ട് ക്രിസ്പി ആക്കി എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഒരു വെജിറ്റബിൾ ഇവിടെ ഒരു 2 ഉള്ളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു പച്ചമുളകും കുറച്ച് മല്ലിയില എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് നോർമൽ ആയിട്ടുള്ള വെള്ളം എടുത്തിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരല്പം നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയേക്കാം കേട്ടോ. നമുക്ക് കുറച്ചൊന്ന് മാറ്റിയേക്കാം. ആ ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊരു പാനിലേക്ക് ഞാൻ കുറച്ച് ഓല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഓവറായിട്ട് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്ന വരെ ഞാനിത് കുക്ക് ചെയ്യുന്നുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്കുള്ള പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പ് വരെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ചിക്കൻ വേവിച്ചിരിക്കുന്ന ടൈമിൽ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നോക്കിയതിൻ്റെ ശേഷം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കുരുമുളക് പൊടി ആയിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ സ്മെല്ല് മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതായത് നമ്മുടെ മാവ് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുഴച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ഇന്നൊരു ബോൾ എടുക്കുന്നതായി പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അച്ച് ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ പീസായി കട്ട് ചെയ്തിട്ട് അതിൽ വെച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അത്യാവശ്യം നന്നായി തിന്നായിട്ടാണ് കേട്ടോ ഞാനത് പരത്തിയെടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ അച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ അതിൻ്റെ ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതവിടെ കോഴിയുടെ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാവും. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ അതൊരു ഈവനിങ് ടൈമിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടേക്കും ഇല്ല, ഇവിടെ കുട്ടികളായിട്ട് ഇങ്ങനെ ജസ്റ്റ് പുറത്തൊക്കെ നടക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയ കാരണം ഈ ടൈമിൽ നടക്കാൻ നല്ലൊരു രസമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കില്ല കേട്ടോ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.